അസ്സലാമു അലൈക്കും. ഇതൊക്കെയുണ്ട് വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമല്ലേ? അലഹമ്മദില്ല, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഓർഗനൈസേഷൻ ഐഡിയാസ് ആട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ നമുക്ക് യൂസ്ഫുൾ അല്ലാതെ കിടക്കുന്ന കുറച്ച് പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ വീട് അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്യാമെന്നാട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു ഡ്രീം കേക്കിൻ്റെ ബോക്സ് ആണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഡ്രീം കേക്കൊക്കെ ട്രെൻഡിങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചപ്പം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബോക്സ് ആട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് എനിക്ക് അന്നേ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റും പിന്നെ പോരാത്തതിന് ഇതിൻ്റെ ലിഡിൽ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് കയറ്റിയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് നല്ലൊരു സ്റ്റോറേജ് ബോക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്നേ ഇത് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചെറിയ കണ്ടെയ്നേഴ്സ് ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ ചെറിയ സൈഡൊക്കെ ആയിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ചെറിയ ബോക്സ് ഉണ്ടാവില്ലേ, അപ്പോൾ അതാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നാലെണ്ണം ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മളിതുകൊണ്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. നമ്മളൊരു സ്പൈസ് ബോക്സ് ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്പൈസ് ബോക്സ് ഒക്കെ ഓർഡർ ചെയ്യാം. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു ടിന്നും കുറച്ച് എന്താ പറയുക, നമ്മൾ ഇങ്ങനത്തെ ചെറിയ കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ഒരു സ്പൈസ് ബോക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഹോൾ സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അത് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറുമ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ സാധനം നമുക്ക് എപ്പോഴും വേണമല്ലോ. അപ്പോൾ ഇത് ഒരൊറ്റയടിക്ക് തന്നെ നമുക്ക് നാലും നമുക്ക് ഒരുമിച്ച് കിട്ടും ഇങ്ങനെ ഒരു സ്പൈസ് ബോക്സിലാക്കി വെച്ചാൽ. കണ്ടോ, ഇതിൻ്റെ ഒരു ലിഡൊക്കെ ട്രാൻസ്പെറൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും നമുക്ക് ഉള്ളിൽ എന്താ ഉള്ളത് എന്നൊക്കെ കാണാനും പറ്റും. പിന്നെ ബോക്സ് കാണാനും നല്ല ക്യൂട്ടാണ്. പിന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര ഈസിയാണ്. ഒരൊറ്റ ലിഡ് തുറന്നാൽ മതി. പിന്നെ നെക്സ്റ്റ് ഈ ഒരു മിൽക്ക് കാർട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇത് മിക്കവരുടെ കയ്യിലും ഉണ്ടാവും. എസ്പെഷ്യലി നമ്മൾ യു എയിലൊക്കെ ആണ് അല്ലെങ്കിൽ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാലൊക്കെ വാങ്ങിക്കുമ്പം ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറിലാണ് കിട്ടുക. പാലോ ജ്യൂസോ ഒക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറിലാണ് കിട്ടുക. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലെങ്ത്ത് നമുക്ക് കൂട്ടണോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ബോട്ടം പോർഷനാണ് നമ്മൾ ഓർഗനൈസറായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മുടെ കുട്ടി കുട്ടി സാഷേസ് ഉണ്ടാവില്ല, കെച്ചപ്പിൻ്റെ മയോണൈസിൻ്റെ ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കുമ്പോൾ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യട്ടോ. കാരണം ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ മെസ്സായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ബോട്ടിൽസൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യട്ടെ. കാരണം ബോട്ടിൽസൊക്കെ നമ്മളെപ്പോഴും, ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ വെക്കുക. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഡോർ തുറക്കുന്ന സമയത്ത് അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളകി കളിക്കും. അപ്പോൾ അതിങ്ങനെ ഇളകി കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീണ് പോകുന്ന പ്രശ്നമോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു ബോക്സ് പോലെ നമ്മളുടെ ഗ്രോസറി ബിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഇങ്ങനത്തെ ഫുഡ് പാക്കറ്റ്സ്. അതായത് നമ്മൾ റെഡി ടു കുക്ക് ഫുഡൊക്കെ വാങ്ങിക്കുമ്പം, നമ്മൾ പൊറോട്ടാസ് ഇടിയപ്പം അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കുമ്പം ഇങ്ങനത്തെ സിപ്പ് ലോക്ക് ബാഗ്സിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഈ ബാഗ്സ് നമ്മൾ ഫുഡ് എടുത്ത് കഴിഞ്ഞാൽ ഞാൻ കളയാറില്ല, അത് കഴുകിയിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ യൂസ് ചെയ്യൽ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിൽ നമ്മൾ ഫിഷ് മീറ്റ് ചിക്കൻ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ഞാനിതെല്ലാം കഴുകിയതിന് ശേഷം ഇങ്ങനത്തെ പാക്കറ്റ്സിലാക്കിയിട്ടാണ് വെക്കാറ്. ഇങ്ങനത്തെ പാക്കറ്റ്സ് ആകുമ്പം നമുക്ക് നമ്മൾ വേറെ സിപ്പ് ലോക്ക് ബാഗ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി സിപ്പ് ലോക്ക് ബാഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഫുഡ് വെക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഈ ഇമ്പോർട്ടൻറ്റ് പോർഷന് നമുക്ക് ട്രാൻസ്പെറൻറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ നമ്മൾ എന്താ സ്റ്റോർ ചെയ്ത് വെച്ചതെന്ന് നമുക്ക് കാണാനും പറ്റും. പിന്നെ മിക്ക വീട്ടിലുണ്ടാവും ഇങ്ങനത്തെ പ്രിങ്കിൾസിൻ്റെ ഒരു ടിന്ന് അല്ലേ. അപ്പോൾ ഈ ഒരു പ്രിങ്കിൾസിൻ്റെ ലിഡ് കൊണ്ട് നമുക്ക് നമ്മൾ ഓയിൽ ബോട്ടിൽസൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ജസ്റ്റ് ആ ഒരു ലിഡ് മാത്രം എടുത്തിട്ട് കഴുകി കൊടുത്താൽ മതി. നമുക്ക് മൊത്തം ട്രേ ഒന്നും തുടക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കോഫി മഗ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ലിഡില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് നമുക്ക് ഈ ഒരു പ്രിങ്കിൾസിൻ്റെ ലിഡ് വെച്ചിട്ട് അത് കവർ ചെയ്ത് കൊടുക്കാനും പറ്റും. എനിക്കിപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു സിലിക്കോൺ ലിഡ്സ് സ്റ്റോറിയിൽ. ഞാനിങ്ങനെ എല്ലാം കൂടി ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കാറാണ്. പക്ഷേ അതിങ്ങനെ നമ്മൾ തിരക്കിട്ടിട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് എടുക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് സൈസൊന്നും നമുക്ക് പെട്ടെന്നൊന്നും കിട്ടില്ല. കാരണം അതെല്ലാം കൂടി ഇങ്ങനെ കണ്ടെയ്നറിൽ നമ്മൾ ഡംപ് ചെയ്ത് വെക്കുകയല്ലേ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ്. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതാണ് ഇങ്ങനത്തെ ക്ലോത്ത് ക്ലിപ്പ്.
അപ്പോൾ ഈ ഒരു ക്ലോത്ത് ക്ലിപ്പിൻ്റെ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മളുടെ ക്യാബിനറ്റിൻ്റെ ഡോർ ഉണ്ടാവുമല്ലോ അതിലിങ്ങനെ ഫിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ സിലിക്കോൺ ലിഡ്സൊക്കെ അതിൽ ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുമല്ലോ. നമുക്ക് ഓരോ സൈസും നമുക്ക് വേറിട്ട് കാണും ചെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഡോറിൽ ഹാങ് ചെയ്ത് വെക്കാണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഷെൽഫിൽ എക്സ്ട്രാ സ്പേസ് എടുക്കുന്നതും നമുക്ക് ഒഴിവാക്കാം കേട്ടോ, കാരണം ഇത് നമ്മൾ ഡോറിൽ ഹാങ് ചെയ്തിട്ട് വെക്കുകയാണല്ലോ. അപ്പോൾ ഇത് നമുക്കൊരു സ്പേസ് സേവിങ് ഹാക്കും കൂടി ആട്ടോ. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നതാണ് ഒരു ഡി ഐ വൈ ലേസി സൂസൻ കേട്ടോ. അപ്പോൾ ലേസി സൂസൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ 360 ഡിഗ്രി റൊട്ടേറ്റിംഗ് ഓർഗനൈസർ ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു ഫിഡ്ജെറ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ മോളുടെ ഒരു പഴയ ഫിഡ്ജെറ്റാണിത്. ഇത് ഒരു സൈഡൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ അതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഡബിൾ സൈഡിൽ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് പഴയ നമ്മുടെ പ്ലേറ്റോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ യൂസ് ചെയ്യാത്ത പ്ലേറ്റുകൾ ഉണ്ടാവുമല്ലോ അത് വെച്ചിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. പൊട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ഫിഡ്ജെറ്റ് നമ്മൾ കറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. പിന്നെ യൂസ് ചെയ്യുമ്പം കുറച്ച് സൈസ് കുറഞ്ഞൊരു പ്ലേറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. എൻ്റെ പ്ലേറ്റ് കുറച്ച് വലുപ്പമുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റേതായ കുറച്ചൊരു ഇതുണ്ട്, എന്നാലും വർക്കിംഗ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളുടെ നമുക്ക് എന്താണോ ഇതിൽ വെക്കേണ്ടത് വെച്ചാൽ സ്പൈസസ് ആണെങ്കിൽ സ്പൈസസ്, നമ്മളുടെ അല്ലെങ്കിൽ വേറെ നമ്മൾ കുക്ക് ചെയ്യാൻ പെട്ടെന്ന് നമുക്ക് എടുക്കേണ്ട സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കിതിൽ വെക്കാം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓരോ സാധനങ്ങളും നമുക്ക് ആക്സസ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ ഓൺലൈൻ ഓർഡർ ചെയ്യാറാണ് ഇങ്ങനത്തെ ഓർഗനൈസറൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫിഡ്ജെറ്റും ഒരു പ്ലേറ്റും ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും, നമുക്ക് ഓർഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും കുറച്ച് ഭംഗിയാണ്, നമുക്ക് ഈസിലി എല്ലാ സാധനങ്ങളും നമുക്ക് ആക്സസ് ചെയ്യാനും പറ്റും. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ മിക്ക വീട്ടിലും ഉണ്ടാവുമല്ലോ ഇങ്ങനൊരു ടിഷ്യൂ ബോക്സ്. അപ്പം മോസ്റ്റ്ലി നമ്മളതിൽ ടിഷ്യൂസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിഷ്യൂ ബോക്സ് നമുക്ക് നമ്മളുടെ ഗാർബേജ് ബാഗ്സൊക്കെ സ്റ്റോർ ചെയ്യാനൊരു പെർഫെക്റ്റ് ഓർഗനൈസർ ആട്ടോ. കാരണം നമുക്ക് നമ്മളുടെ ആ ഒരു ഗാർബേജ് ബാഗ്സിൻ്റെ ആ ഒരു റോള് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബാഗ്സും നമുക്ക് ഈസി ആയിട്ട് പുള്ളൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മളുടെ മിക്ക വീട്ടിലും ബ്രെഡ് വാങ്ങിക്കുമ്പോൾ ആ ബ്രെഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ക്ലിപ്പ് ഉണ്ടാകും, അതിങ്ങനെ ബ്രെഡ് ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമുക്ക് നമ്മളുടെ വീട്ടിലിങ്ങനെ പരന്നു കിടക്കുന്ന വയേഴ്സ് ഉണ്ടാവുമല്ലോ അതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഈ ഒരു ക്ലിപ്പ് ബെസ്റ്റ് ആട്ടോ. കാരണം ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ബെൻഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ വയേഴ്സൊക്കെ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ലോക്ക് ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നീറ്റ് ആയിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ വയേഴ്സ് എല്ലാം ഈ ഒരു ക്ലിപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ലോക്കാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്പേസ് കുറച്ചും കൂടി മെസ് ഫ്രീയും നീറ്റും ആയിരിക്കും കേട്ടോ. കണ്ടോ, മുന്നേ എന്ന് പറഞ്ഞാൽ ഫുള്ള് വയറെല്ലാം ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടായിരുന്നു, ഇപ്പം നല്ല നീറ്റായില്ലേ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ എക്സ്ട്രാ ബട്ടണൊക്കെ നമുക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് കിട്ടാം. അപ്പോൾ ഇങ്ങനത്തെ സിപ്പ് ലോക്ക് ബാഗ്സ് നമുക്ക് നമ്മുടെ വീട്ടിലെ കുട്ടി കുട്ടി സാധനങ്ങളുണ്ടല്ലോ, അതായത് ചിലപ്പോൾ ചില സ്ക്രൂകളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ക്ലിപ്സ്, അല്ലെങ്കിൽ ഇപ്പം പെൺകുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ മുടിയിലിടുന്ന ചെറിയ ചെറിയ ബാൻഡ്സ്, അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാൻ ഇങ്ങനത്തെ സിപ്പ് ലോക്ക് ബാഗ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് നമ്മൾ കളയാവില്ല കേട്ടോ. കാരണം നമ്മൾ വലിയ ബാഗ്സോ അല്ലെങ്കിൽ വലിയ ബോക്സിലൊക്കെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത്രയും സ്പേസ് നമുക്ക് ആ ഒരു കുട്ടി കുട്ടി സാധനങ്ങൾ വേണ്ടി കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ബാഗ്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഈ ഓർഗനൈസേഷൻ ആക്സൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിലും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ടേക്ക് കെയർ, ബൈ ബൈ.